സ്കൂൾ ഉണ്ടാക്കിയാൽ ഇന്ത്യൻ സർക്കാർ ബുൾഡോസർ കയറ്റും. മധ്യപ്രദേശിലെ ബേത്തുൽ ജില്ലയിൽ ഡാഫ എന്ന ഗ്രാമത്തിൽ നടന്ന സംഭവമാണ്. ആദിവാസി കുട്ടികൾക്കും ഗ്രാമത്തിലെ കുട്ടികൾക്കും സ്കൂളിലെത്താൻ കിലോമീറ്ററോളം നടക്കണം. അപ്പോൾ ഒരാൾ വിചാരിച്ചു ഇവർക്കൊരു സ്കൂൾ ഉണ്ടാക്കാമെന്ന്. അവന്റെ പേരാണ് അബ്ദുൾ നഈം. ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും സേവിങ്സും കുടുംബത്തിൽ നിന്നും കടം വാങ്ങി ഏകദേശം 20 ലക്ഷം രൂപ കൊണ്ട് സ്കൂൾ പണിതു. പഞ്ചായത്തിൽ നിന്നും NOC വാങ്ങി ലാൻഡ് ഡൈവേഷനും എടുത്തു. നേഴ്സറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള സ്കൂൾ. പക്ഷേ ശ്രദ്ധിക്കൂ, പ്രശ്നം സ്കൂളല്ല, സ്കൂൾ പണിത ആളുടെ പേരാണ്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു. ഇത് സ്കൂളല്ല, മദ്രസയാണ് ഇവിടെ നടക്കുന്നത്. കേട്ടോണം, സ്കൂളിൽ ക്ലാസ് തുടങ്ങിയില്ല, ഒരു തെളിവുമില്ല, ഒരു അന്വേഷണവുമില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ ഗ്രാമത്തിൽ വെറും 3 മുസ്ലിം കുടുംബങ്ങൾ മാത്രം. ഈ സ്കൂൾ ഓരോ കുഞ്ഞിനും വേണ്ടിയാണ്, ആ ഗ്രാമത്തിന്റെ ഭാവിക്കും വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. നെയ്ം പറഞ്ഞു, ഇത് MB ബോർഡിന് കീഴിലുള്ള സ്കൂളാണ്, അവരുടെ സിലബസാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ മതവൈരാഗ്യം അത്രയ്ക്ക് ശക്തമായിരുന്നു. ജനുവരി 13, 2026 അബ്ദുൾ നഈം കളക്ടർ ഓഫീസിൽ പോയി കെഞ്ചി പറഞ്ഞു, നിയമപ്രശ്നമുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കാം, പക്ഷേ സ്കൂൾ പൊളിക്കരുത്. പക്ഷേ കേട്ടില്ല. അന്നേ ദിവസം മധ്യപ്രദേശ് സർക്കാർ ഉദ്യോഗസ്ഥർ JCB കൊണ്ടുവന്ന സ്കൂൾ പകുതി പൊളിച്ചു. മുൻകൂർ നോട്ടീസ് ഇല്ല, കോടതി ഉത്തരവില്ല. നവംബർ 2024 സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞു, 15 ദിവസത്തെ നോട്ടീസ് ഇല്ലാതെ ഒരു കെട്ടിടവും പൊളിക്കരുത്. ഡ്യൂ പ്രോസസ് ഇല്ലാതെ ഡെമോളിഷൻ ഭരണഘടന വിരുദ്ധമാണ്. എന്നിട്ടും ഇവിടെ നിയമം കാറ്റിൽ പറന്നു. ബുൾഡോസർ ഭരണം നടപ്പിലാക്കി. ഇത് നടന്നത് BJP ഭരിക്കുന്ന മധ്യപ്രദേശിലാണ്. ബുൾഡോസർ ആക്ഷൻ ഒരു പാറ്റേൺ ആയി മാറിയ സംസ്ഥാനങ്ങളിൽ ഒന്ന്. ഇത് അപകടമല്ല, ഇതൊരു സിസ്റ്റമാണ്. ഈ വീഡിയോ പറയുന്നത് ഇതാണ്, നല്ലത് ചെയ്യാം, പക്ഷെ പേര് ശരിയായിരിക്കണം. കാരണം എന്ത്? അടിച്ച നാളെ സർക്കാരിനോട് ചോദ്യം ചോദിക്കും. ഇന്നത്തെ സർക്കാരുകൾക്ക് ചോദ്യം കേൾക്കാൻ പേടിയാണ്. ഉദാഹരണം മോദി. 11 വർഷമായ ഒരു ലൈവ് പ്രസ് കോൺഫറൻസ് പോലും ഇല്ല. പക്ഷെ ഓർക്കണം, ഒരു കെട്ടിടം മാത്രമല്ല പൊളിച്ചത്, ഒരു തലമുറയുടെ അവസരമാണ് പൊളിച്ചത്. പഠിക്കില്ല, മറ്റുള്ളവരെയും പഠിപ്പിക്കില്ല. ഇതാണ് പുതിയ ഇന്ത്യ.